അഭിലാഷ്. പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസർ ഡോക്ടർ സി എ ജോസുകുട്ടി യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്താൻ ഒപ്പം ചേരുകയാണ്. ഡോക്ടർ സി എ ജോസുകുട്ടി, സ്വാഗതം. ഇന്നലെ ഒരു ദിവസം പിന്നിടുമ്പോൾ അതിരൂക്ഷമായ ആക്രമണമാണ് റഷ്യ ഒരു വശത്ത് അഴിച്ചുവിടുന്നത്. അമേരിക്ക മുന്നറിയിപ്പ് നൽകുന്നു. എങ്ങോട്ടാണ് ഈ യുദ്ധത്തിന്റെ പോക്ക്? യുദ്ധം രൂക്ഷമായി തുടരുന്നത് റഷ്യ ഉന്നയിച്ചിട്ടുള്ള ചില ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് രൂക്ഷമായിട്ടുള്ള യുദ്ധം നടത്തുന്നത്. എല്ലാവിധ മനുഷ്യാവകാശ മനുഷ്യാവകാശങ്ങളെ ലംഘിച്ചുകൊണ്ടിട്ടുള്ള ഒരു യുദ്ധമാണ്. അപ്പം യുദ്ധം അവർ ആവശ്യപ്പെട്ടാൽ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ അത് നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ളത് ഏറ്റവും ശക്തമായിട്ടുള്ള ആക്രമണമാണ് മാർഗമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ പോക്ക്. ആദ്യഘട്ടങ്ങളിൽ സിവിലിയൻ മേഖലകളെ ഒന്നും ആക്രമിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ആശുപത്രികൾ, സ്കൂളുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ അക്രമത്തിന് അല്ലെങ്കിൽ ബോംബിങ്ങിന് ഇരയാകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ ഒരു വലിയ സൈനിക വ്യൂഹം ടാങ്കുകൾ ഉൾപ്പെടുന്നത് കീവിനെ വളയുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഈ രണ്ട് പട്ടണങ്ങളിലും കാര്യമായിട്ടുള്ള ഈ രണ്ട് പട്ടണങ്ങളെയും രക്ഷയുടെ പരിധിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ റഷ്യ പറയുന്ന യുദ്ധലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കുകയുള്ളൂ. ആ യുദ്ധലക്ഷ്യങ്ങളുടെ സ്വഭാവം തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കീവിലെ നിലവിലെ ഭരണകൂടത്തെ, യുക്രൈനിലെ നിലവിലെ ഭരണകൂടത്തെ മാറ്റി മറ്റൊരു സർക്കാരിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്, റഷ്യക്ക് അനുകൂലമായൊരു സർക്കാരിനെ. അപ്രകാരം ഒരു സർക്കാർ വന്നാൽ മാത്രമേ റഷ്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുവാനും നാറ്റോയിൽ യുക്രൈൻ ചേരില്ല എന്നൊക്കെ പറയുകയും അപ്പം അങ്ങനെ ഒരു നിലപാട് എടുപ്പിക്കണമെങ്കിൽ ഗവൺമെന്റിനെ മാറ്റണം. അപ്പം അങ്ങനെ ഗവൺമെന്റിനെ മാറ്റണമെങ്കിൽ യുക്രൈൻ തലസ്ഥാനമായ കീവും പ്രധാനപ്പെട്ട നഗരങ്ങളും ഒക്കെ പിടിച്ചെടുത്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് ഈ ആദ്യഘട്ടത്തിൽ കണ്ടതുപോലെ ഒരു ചെറിയ നടപടിയിലൂടെ സാധിക്കില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. കാരണം യുക്രൈനിലെ ജനങ്ങൾ ഉൾപ്പെടെ സൈന്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ അത് വിചാരിച്ചത്ര സ്പീഡിൽ നടക്കുന്നില്ല എന്ന് വേണം കരുതുവാൻ. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള അക്രമവും ഏറ്റവും ശക്തമാക്കിക്കൊണ്ട് ഈ നഗരങ്ങളെ പിടിച്ചടക്കി മറ്റു പ്രദേശങ്ങളെ കീഴടക്കിക്കൊണ്ട് മാത്രമേ ആ ലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടായിരിക്കാം യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള വലിയ അക്രമത്തിന് റഷ്യയെ മുതിരുന്നത്. കൂടാതെ ഇനിയും അക്രമം രൂക്ഷമാകുവാനാണ് സാധ്യത. അപ്പോ എങ്കിൽ മാത്രമേ റഷ്യ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുന്നു. അപ്പൊ ആ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യുദ്ധം ഇത്ര രൂക്ഷമാകുന്നതെന്നാണ് ഞാൻ കാണുന്നത്. ഡോക്ടർ സി എ ജോസുകുട്ടി, ആദ്യ ശ്രമത്തിൽ ഒരുപക്ഷെ രണ്ട് വിമത മേഖലകൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമേ തോന്നിപ്പിച്ചിരുന്നുള്ളൂ പുടിന്റെ നീക്കങ്ങൾ. പിന്നീട് അങ്ങോട്ട് കീവ് വളരെ പെട്ടെന്ന് ആക്രമിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. പക്ഷേ 4 ദിവസം പിന്നിടുമ്പോഴും 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് റഷ്യക്ക് പിന്നിടാനായത്. അത്രയേറെ ചെറുത്തുനിൽപ്പായിരുന്നു സെലൻസ്കിയും കൂട്ടരും അവിടെ നടത്തിയത്. ഇപ്പോൾ റഷ്യൻ ചരിത്രവുമായി അഭേദ്യമായ ബന്ധമുള്ള സ്മാരകങ്ങൾ പോലും തകർക്കപ്പെടുന്നു. ആശുപത്രികൾക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാ യുദ്ധനീതികളും മറികടന്ന് മുന്നോട്ട് പോകാൻ പുടിനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തായിരിക്കും? ഇത്രയേറെ ഗൗരവതരമായ ഒരവസ്ഥയിലേക്ക് പുടിൻ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതിന് കാരണം എന്തായിരിക്കും? തീർച്ചയായിട്ടും നമ്മൾ യുദ്ധത്തിൽ എല്ലാ നിയമങ്ങളും ലംഘിക്കപ്പെടുന്നു എന്ന് പറയുന്നത് തന്നെ യുദ്ധത്തിന് അടിസ്ഥാനപരമായി യാതൊരു നിയമവുമില്ല. ചില കരാറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള ഗ്രൗണ്ട് വാർഫെയറിൽ ഇതെല്ലാം ലംഘിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ യുദ്ധ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ സാധാരണ യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള പല കരാറുകളും യഥാർത്ഥത്തിൽ ലംഘിക്കപ്പെടുമ്പോഴാണ് യുദ്ധമായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിലൊരു ധാർമ്മികതയുടെ അംശം ചേർക്കുന്നതിൽ ഒരു മീനിങ്ങും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു യുദ്ധത്തിലും എന്തെങ്കിലും ധാർമ്മികത ആരെങ്കിലും പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം മനുഷ്യ ജീവൻ നഷ്ടപ്പെടുന്നു, മനുഷ്യന്റെ ചരിത്രത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളവയെല്ലാം തച്ചുടയ്ക്കപ്പെടുന്നു. ഇതൊക്കെ എല്ലാ യുദ്ധങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴിവിടെ കാണുന്നത്. പിന്നെ രണ്ട്, ഒരിക്കൽ അഡോൾഫ് ഹിറ്റ്ലർ പറഞ്ഞത് യുദ്ധം എന്ന് തുടരുക നമ്മൾ കാണുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ റഷ്യയിൽ അത്തരത്തിലുള്ള ഒരു സാധ്യത നിലവിലില്ല എന്ന് വേണം കരുതുവാൻ. കാരണം തങ്ങളുടെ നഷ്ടപ്രതാപം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട്, സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട് തങ്ങളുടെ രാഷ്ട്രത്തിന്റെ തലവൻ ഒരു യുദ്ധം നയിക്കുമ്പോൾ അവിടെ ഈ സിവിൽ സൊസൈറ്റി സംവിധാനങ്ങൾക്ക് അപ്പുറത്ത് ഉള്ള ഒരു പ്രതിഷേധം പുടിനെതിരെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
ചുരുക്കി പറഞ്ഞാൽ റഷ്യ വഴങ്ങേണ്ടി വരും, റഷ്യക്ക് ഉക്രൈൻ വഴങ്ങേണ്ടി വരും എന്നർത്ഥം. ഏതായാലും മറ്റു രാഷ്ട്രങ്ങളുടെ നിലപാടുകൾ, അമേരിക്ക, നാറ്റോ ഒക്കെ വളരെ പ്രസക്തമാകുന്ന മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. വൈകിട്ടത്തെ സമാധാന ചർച്ചയിൽ എന്താകും ഉണ്ടാവുക എന്നും അറിയില്ല. ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, മറുവശത്ത് ആഞ്ഞടിക്കുന്നു റഷ്യ, യുക്രൈനിൽ കനത്ത നാശനഷ്ടം വിതയ്ക്കുന്നു. വളരെയധികം നന്ദി ഡോക്ടർ സി എ ജോസുകുട്ടി, പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസർ, ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. ഒരിടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.